हरे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण माताजी हरे कृष्ण प्रणाम हरे कृष्ण हरे कृष्ण माताजी हरे कृष्ण प्रणाम हरे कृष्ण प्रभु जी हरे कृष्ण प्रभु हरे कृष्ण प्रभुജി हरे कृष्ण പ്രഭുവിനെ ഇന്നലെ കണ്ടില്ല. ഇന്നലെ ഞായറാഴ്ച ദിവസം പല പരിപാടികളാണ് പ്രഭുജി. ഹരേ കൃഷ്ണ അത് അമ്മാവും അത് ചോദിക്കാൻ ഞാൻ മറന്നായിരുന്നു. എന്റെ അമ്മാവും മരിച്ചായിരുന്നു. അപ്പൊ പെലയുണ്ട്, വിളക്ക് കത്തിക്കണേന് തടസ്സമുണ്ടോ? പൂജ ചെയ്യുന്നത് നമ്മൾ ചെയ്യാറില്ലല്ലോ പല സമയത്ത്. നാമം ജപിക്കുന്നോണ്ട് കുഴപ്പമില്ല. പൂജ നിലവിളക്ക് വൈകുന്നേരം നിലവിളക്ക് കത്തിക്കണേ അത് വിളക്ക് നമ്മളൊക്കെ ചെയ്യാറില്ല. പല സമയത്ത് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറില്ല. ക്ഷേത്രമായിട്ട് വിളക്ക് കത്തിക്കുന്ന അത്രയും അതിനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ക്ഷേത്ര കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് മാറിക്കും. പൂജ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയാണ്. അപ്പൊ ഇന്നലെ സഞ്ജയനായിരുന്നേ. അപ്പൊ അതിന് പോയിക്കായിരുന്നു. വിളക്കും അങ്ങനെ തന്നെയാണ്, ആ ലെവലിൽ തന്നെയാണ് വരേണ്ടത്. എനിക്കത് കൺഫേം അറിയില്ല. ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം നോക്കിയിട്ട്. അപ്പൊ സാധാരണ രീതിയിൽ നാമം ജപിക്കുക അതിനൊരു മസ്റ്റ്, ഒരു കുഴപ്പമില്ല. വിളക്കിന്റെ തന്നെ വിളക്ക് എന്ന് പറഞ്ഞാൽ നമ്മളത് പരിശുദ്ധിയാണ്. വിളക്ക് എന്ന് പറയുമ്പോ തന്നെ ഭഗവാൻ എന്നല്ല കൺസെപ്റ്റ് അതിന്റെ. വിളക്കെല്ലാരും തെളിക്കില്ലേ? വിളക്ക് കത്തിക്കില്ല. വിളക്ക് സന്ധ്യക്ക് വിളക്ക് കത്തിക്കുമല്ലോ. ചിലര് പറഞ്ഞു മരിച്ച വീട്ടിൽ മാത്രം കുഴപ്പമുള്ളൂ, മറ്റുള്ള വീട്ടിൽ കത്തിക്കാന്ന് പറയണു. ചിലര് പറയണു പെലയുള്ളവർ ആരും കത്തിക്കാൻ പാടില്ല. നമ്മുടെ എല്ലാത്തിനും ഇങ്ങനെ രണ്ട് പക്ഷാണ്. മരിച്ച വീട്ടിലെ പ്രശ്നമുള്ളത്, മറ്റുള്ള വീട്ടിൽ കുഴപ്പമില്ല കേട്ടോ, അത് കൺഫേം ആണ്. പക്ഷെ വിളക്ക് കത്തിക്കണ്ടേ? വിളക്ക് കത്തിക്കണം അതിന് പറഞ്ഞു. അപ്പൊ അതൊന്നും എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് പറയാം. അത് നമ്മൾ ജനറൽ ആയിട്ട് വിളക്ക് കത്തിക്കും മണം വെച്ച്. പക്ഷെ അത് കറക്റ്റ് ആയിട്ട് അതിന്റെ അതെന്റിക്കേഷൻ മീൻസ് ആധികാരികമായിട്ട് നമ്മൾ ഗ്രന്ഥങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുള്ളത് നോക്കിയിട്ട് പറയാം. ഹരേഷ് നമുക്ക് പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമ്മള്. ഞാനിപ്പോ കത്തിച്ച് ഇതുവരെ, പക്ഷെ ഫോട്ടോയോ അല്ലെങ്കിൽ ഭഗവാനെ തൊട്ട് വന്നിക്കാറില്ല. ഓക്കെ അത് നമുക്ക് നോക്കിയിട്ട് പറയാം ഹരേഷ്ണ. കാരണം പൂജാ റൂമിൽ കിടക്കൂല നമ്മള്, അത് ചെയ്യാൻ പാടില്ല. അത് പരിശുദ്ധിയാണെന്നുള്ള രീതിയിൽ നമ്മൾ മാറിക്കും. അല്ലാത്തത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ശരി, ഓക്കെ. നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ
കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ എത്രാമത്തെ 13ാമത്തെ ശ്ലോകം വരെ എടുത്തത്? 12 കഴിഞ്ഞിരുന്നുണ്ട് അല്ലേ? എത്ര വരെ എടുത്തെന്ന്? 13 എടുത്തു. 13 എടുത്ത് 14 എടുക്കണം അല്ലേ? ഓക്കെ. ഓ നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഇതില് പറയണത് യദാം സത്തോ പ്രവർത്തിതോ പ്രളയം യാന്തി ദേവാവൃതേ തദോത്മാവിധം ലോകാം അനലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ നമ്മൾ ഇതിനു മുന്നത് നമ്മൾ പഠിക്കുന്ന അധ്യായം നമുക്കറിയാം അല്ലെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെ പ്രകൃതിയില് 3 തരം ഗുണങ്ങളുണ്ട്, സത്ത്, രജസ്, തമസ്. അപ്പൊ അതിന്റെ ഗുണങ്ങളും, അതിന്റെ സത്തിന്റെ പ്രശ്നം എന്താ, തമസിന്റെ പ്രശ്നം എന്താണ്, എല്ലാതും ബന്ധനങ്ങളാണ്. പക്ഷെ ഒന്നിന് വ്യത്യാസം എന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും ഉയർന്നത് ബെറ്റർ എന്താണ് കമ്പയർ ചെയ്യുമ്പോൾ സാത്വിക ഗുണമാണ്. അപ്പൊ ഇങ്ങനെ സാത്വിക ഗുണത്തിലുള്ളവർ മരിക്കുമ്പോൾ, സാത്വിക ഗുണത്തിലുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ പറയണത് ഋഷിവാര്യന്മാരുടെ, നമുക്കറിയാലോ നമ്മളെ ലോകങ്ങള്, ഭൂലോകമാണ്, ഭൂവർലോകം, പിന്നെ സ്വർഗലോകം, ജനകലോകം, മഹർലോകം, ബ്രഹ്മലോകം, ഇങ്ങനെ മോളിലേക്ക് ലോകങ്ങളുണ്ട് അല്ലെ. ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ ഉയർന്ന ലോകങ്ങളുണ്ട്. ദേവന്മാരിലെ സ്വർഗലോകമുണ്ട്, പിന്നെ മഹർലോകമുണ്ട്, പിന്നെ ജനകലോകം. അങ്ങനെ ഋഷീശ്വരന്മാരെന്ന് പറയുമ്പോൾ അത് ജനറലായിട്ട് മഹർലോകം ആ ലെവലിലെത്തുന്നതാണ്. അപ്പൊ അവർ ലോകങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. ആർക്ക്? സാത്വികർക്കുള്ള പ്രത്യേകത അതാണ്. സത്വഗുണ സമ്പന്നർ ബ്രഹ്മലോകം, ജനകലോകം മുതലായ ഉത്തമ ഗ്രഹങ്ങളിൽ എത്തിച്ചേർന്ന് ദേവന് തുല്യമായ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അവർക്ക് എന്താണ്, ഉയർന്ന തലത്തിലേക്ക് കടക്കുമ്പോൾ അവര് അപ്പോഴും എന്താണ്, ആത്മബോധം വിട്ടിട്ടില്ല. അപ്പോഴും അവർക്ക് എന്താണ്, ഭൗതികമായ അസ്തിത്വം ഉണ്ട്, ഭൗതികമായ കണക്ഷൻ ഉണ്ട്. അവർക്ക് എന്നിരുന്നാലും എന്താണ്, ഭൗതിക ലോകത്തിലെ ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക് ചെന്നെത്താൻ കഴിയും എന്നാണ് പറയുന്നത്. സത്വഗുണത്തിൽ വർദ്ധിക്കുമ്പോൾ മരിക്കുന്നവർ ഋഷിവര്യന്മാരും മഹാഭക്തരും വാഴുന്ന ഗ്രഹങ്ങളിലേക്ക് വരും. അതാണ് സാത്വഗുണത്തിന്റെ പ്രത്യേകത. സാത്വഗുണത്തില് നമ്മളെല്ലാവരും പറയുന്നത് അതാണ്, നമ്മൾ സാത്വഗുണത്തിലേക്ക് പതുക്കെ കടക്കണം. അപ്പൊ സാത്വഗുണത്തിൽ എത്തിയിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിയില്ലെങ്കിൽ കൂടിയും നമുക്ക് എന്താ സംഭവിക്കുക, നമ്മൾ ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക് കടക്കണം. അപ്പൊ അവിടെയും എന്താണ് സംഭവിക്കുന്നത്, അവിടെ ഋഷീശ്വരന്മാരും മഹാഭക്തരും വാഴുന്ന സ്ഥലങ്ങളാണ് അല്ലെ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്താണ്, വീണ്ടും ഉന്നതിയിലേക്ക് പോകാനുള്ള സാധ്യത വീണ്ടും കിട്ടും. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. നമ്മളിപ്പോ രജോ തമോ ഗുണത്തിലായിരിക്കും. ഏറ്റവും കൂടുതൽ ഗുണം നമുക്ക് രജോ ഗുണമായിരിക്കും. ഭൗതിക ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഗുണം എന്ന് പറയുന്നത് രജോ ഗുണമാണ്. അപ്പൊ രജോ ഗുണത്തിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, സാത്വിക ഗുണത്തിലേക്ക് കടക്കാം. സാത്വിക ഗുണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അങ്ങനെയാണ് നമ്മൾ ജീവൻ വെടിയാണെങ്കിലും ആ സമയത്ത് സാത്വിക ഗുണത്തിൽ നിന്ന് പരിപൂർണത എത്തിയിട്ടില്ലെങ്കിലും നമുക്ക് ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക് എത്തും എന്ന് പറഞ്ഞു തരാണ്. അതാണ് ഭഗവത് നമുക്ക് ഗ്യാരണ്ടി തരാണ് അല്ലെ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിമാരുടെ നിർമ്മലമായ ഉത്കർഷ ലോകങ്ങളിൽ എത്തുന്ന ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇപ്പൊ വിചാരിച്ച പോലെ പെട്ടെന്ന് പല ഗ്രഹങ്ങളിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷെ സാത്വിക തലത്തിലേക്കില്ലെങ്കിലും നമ്മൾ ഉയരാൻ ചെയ്യണം. അതാണ് കൃഷ്ണാവബോധത്തിന്റെ നമ്മുടെ പ്രത്യേകത. അതാണ് നമ്മൾ എന്താണ്, നമ്മൾ പരിശുദ്ധീകരിക്കണം. അതിന് പരിശുദ്ധീകരിച്ചെന്നാണ് അറ്റ്ലീസ്റ്റ് നമ്മൾ സാത്വിക ഗുണത്തിലെങ്കിലും എത്തിച്ചേരും. വലിയൊരു ലക്ഷ്യമാണ് നമുക്ക്. പക്ഷെ ലക്ഷ്യത്തിലും എത്ര സ്റ്റെപ്പ് കയറുന്ന അത്രയും ബെനിഫിറ്റ് ആണ്. അതാണ് അതിന്റെ പെർഫെക്റ്റ്, അതാണ് അതിന്റെ ഗുണം. രജസി പ്രലയം ഗത്വാ കർമ്മസംഖ്യഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയേനേഷു ജായതേ. അടുത്തത് രജോ ഗുണത്തിൽ പറയണേ, രജോ ഗുണത്തോട് മരിക്കുന്നതെങ്കിൽ നമ്മൾ രജോ ഗുണത്തിലാണ്, നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ മരിക്കുകയാണെങ്കിൽ ബലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. വീണ്ടും നമ്മൾ ഭൗതിക ലോകത്തിൽ ജനിക്കും എന്നാ പറയുന്നത്. വീണ്ടും കാരണം നമ്മൾ കർമ്മം ചെയ്യാൻ നമുക്ക് ആഗ്രഹങ്ങൾ നിലനിൽക്കണം. നമ്മുടെ ഉള്ളിൽ എത്ര ആഗ്രഹങ്ങൾ നിലനിൽക്കുന്നോ ആ ആഗ്രഹങ്ങൾ നിലനിൽക്കേണ്ട സ്ഥലത്ത് നിന്ന് നമ്മൾ ജനിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ ഭൗതികത്തില് നമുക്ക് ജനിക്കേണ്ടത് എന്താണ്, കർമ്മം. ഇവിടെ തന്നെ ആയിരിക്കും നമുക്ക് തീർക്കേണ്ടത്. അപ്പൊ ഇവിടെ വന്ന് വീണ്ടും നമ്മൾ ജനിക്കും എന്നാ പറഞ്ഞത്. അതാണ് പറഞ്ഞത് രജോ ഗുണത്തിന്റെ പ്രത്യേകത.
തമോ ഗുണത്തിൽ മരിക്കുന്നവരാവട്ടെ മൃഗങ്ങളായിട്ട് ജനിക്കും. ഇത് ഭഗവാൻ കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? തമോ ഗുണത്തിലാണെങ്കിൽ മൃഗങ്ങളായിട്ട് ജനിക്കുന്നത്. തമോ ഗുണത്തിലേക്ക് നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അതിന്റെ അർത്ഥം രജോ ഗുണമാണ് ജനറലി നമുക്കുള്ളത്. അതിൽ നിന്ന് തമോ ഗുണത്തിലുള്ള വ്യക്തികളെയും കാണാം നമുക്ക്, അല്ലെ? എല്ലാത്തിനും അവർക്കും ഗുണമില്ല, മറ്റുള്ളവർക്കും ഗുണമില്ലാതെ ജീവിക്കുന്ന വ്യക്തികളാണ് ജനറലായിട്ട് തമോ ഗുണം എന്ന് പറയാം നമുക്ക്. അങ്ങനെ വീണ്ടും അവർ ജനിക്കുകയാണെങ്കിൽ അങ്ങനത്തെ വ്യക്തികൾ എന്തായിട്ട് ശരിക്കും അവർ തന്നിഷ്ടപ്പാടെ പ്രവർത്തിക്കും, അല്ലെ? അപ്പൊ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന മൃഗങ്ങളാണ്. അപ്പൊ എന്താണ്? അവർക്ക് സുഖം മൃഗങ്ങളായിട്ട് ജനിക്കാനാണ്, അല്ലെ? അവരുടെ ജീവിത രീതി അതിനനുസരിച്ച് അവർ തീർച്ചയായിട്ടും മൃഗങ്ങളായിട്ട് ജനിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും താഴ്ന്ന ഗുണമാണ് തമോ ഗുണം എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. തമോ ഗുണത്തിൽ വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുന്നു ഈ ശ്ലോകം ചൂണ്ടിക്കാട്ടുന്നു. നമ്മൾ എന്താണ്? തീർച്ചയായിട്ടും നമ്മൾ തമോ ഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ലാത്തതാണ് തമോ ഗുണം. തമോ ഗുണത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ്? തരം താഴ്ന്നായ മൃഗലോകത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ എന്ത് ചെയ്യുന്നത്? ചെയ്യേണ്ട കാര്യം പറഞ്ഞു. സത്വഗുണം പരിശീലിച്ചുകൊണ്ട് നമ്മൾ പരിശീലിക്കുന്നത് ശരിക്കും പറയുന്നത്, ശരിക്കും ഭക്തി എന്നൊക്കെ പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പരിശീലിക്കുന്ന സാത്വഗുണാണ്. നമ്മൾ രജഗുണമുള്ളവരാണ്. രജഗുണത്തിന് സാത്വഗുണം നമ്മൾ പരിശീലിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ പരിശീലിച്ച് ത്രിഗുണങ്ങളെ അതെങ്ങനെ? സത്വഗുണം പരിശീലിച്ചുകൊണ്ട് സജ്ജന സമ്പർക്കത്താൽ ത്രിഗുണത്തെ അതിക്രമിച്ച്, അങ്ങനെ സജ്ജന സമ്പർക്കം വേണം. ഗുരു ശാസ്ത്ര, അല്ലെ? ഗുരു സാധുശാസ്ത്ര. അപ്പൊ ശാസ്ത്രജ്ഞങ്ങളുടെയും സജ്ജന സമ്പർക്കത്തിലും കൂടി എന്നാലേ നമുക്ക് എന്താണ്? രജോ ഗുണത്തിന്നോ അല്ലെങ്കിൽ തമോ ഗുണത്തിന്നോ ഒക്കെ നമുക്ക് ഉയരാൻ കഴിയും. തമോ ഗുണക്കാർക്ക് പെട്ടെന്ന് വളരെ ബുദ്ധിമുട്ടാണ് ഉയരാൻ. എന്നിരുന്നാലും ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഉയർന്ന് കൃഷ്ണബോധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. ഇതാണ് മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഏതാണ്? ഉയർന്ന് പരിശുദ്ധിയായി, പരിശുദ്ധിയിൽ നിന്ന് ഉയർന്ന് ആ കൃഷ്ണബോധത്തിലേക്ക് ഭഗവാനിലേക്ക് എത്താം. ഇതാണ് മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇങ്ങനെയല്ലാതെ ഒരാൾക്ക് വീണ്ടും മനുഷ്യനായി പിറക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും മനുഷ്യനായി പിറക്കാൻ, വീണ്ടും നമ്മൾ മനുഷ്യനായി പിറക്കുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല എന്നാ പറയുന്നത്. എന്ത്? അറ്റ്ലീസ്റ്റ് സാത്വിക ഗുണത്തിലേക്ക്, സാത്വികമായിട്ടുള്ള ഗുണങ്ങളിലേക്ക് നമ്മൾ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കും എന്നതിന് യാതൊരു ഉറപ്പുമില്ല. മനുഷ്യനായാലേ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മനുഷ്യൻ തന്നെ ആവില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. കർമ്മണ്യാ സുഹൃദസ്യാഹോ സാത്വികം നിർമ്മലം ഫലം രജസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സൽക്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിഗുണത്തിൽ എന്ന് പറയപ്പെടുന്നു. രജഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിന്റെ പ്രവൃത്തിയുടെ ഫലവും അജ്ഞാനവുമാണ്. പിന്നെ ഓരോ ഗുണത്തിനെ പറ്റി പറയണാണ്. നമ്മൾ നല്ല കർമ്മം ചെയ്താല് തീർച്ചയായിട്ടും അത് വിശുദ്ധമാണ്, അല്ലെ? അതാണ് സാത്വിഗുണം എന്ന് പറയുന്നത്. സാത്വിഗുണം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നല്ലതായിരിക്കും, അതിന് സദ്ബലമായിരിക്കും അതിന്റെ ഗുണം. അത് രജോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് പ്രതീക്ഷിക്കും, അല്ലെ? എന്തൊരു കാര്യം രജോ ഗുണത്തിൽ എന്താണ്? നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ഔട്ട്പുട്ട് നമ്മൾ പ്രതീക്ഷിക്കും. അപ്പൊ എന്താണ്? ആ ഔട്ട്പുട്ട് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല, ഒരിക്കലും കിട്ടൂല. അപ്പൊ എന്താണ്? നമുക്ക് ദുഃഖമായിരിക്കും. പിന്നെ തമോ ഗുണത്തിൽ നിന്ന് അറിഞ്ഞ അവർക്ക് മൗഢ്യവും അജ്ഞാനവും. അവർക്ക് പിന്നെ അവരെ പറ്റി അറിയില്ല, അവരെന്താ ചെയ്യണമെന്ന് അവരെ പറ്റി അറിയില്ല എന്നാണ് പറയുന്നത്. അതിന് ഓരോ ഗുണത്തിനെ പറ്റി പറയുന്നതാണ്. സത്വഗുണത്തിൽ ചെയ്യുന്ന കർമ്മബലം വിശുദ്ധങ്ങളാണ്. തന്മൂലം മോഹമുക്തമായ ഋഷിമാർ സന്തുഷ്ടരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും എന്താണ്? അതിന് ഋഷിമാരെ തുല്യമാണ്. ഋഷികളുടെ അവസ്ഥയിലേക്കാണ് സാത്വിഗുണമുള്ള വ്യക്തികൾ ഉയരാം എന്ന് പറഞ്ഞത്, അല്ലെ? സാത്വിഗുണമുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഋഷികൾ എന്ന് പറയുമ്പോൾ ആത്മരാമന്മാർ എന്നാണ് പറയാം, അല്ലെ? ആത്മാവില് രമിച്ചുകൊണ്ടിരിക്കുന്ന, ആത്മാവില് ആനന്ദം കിട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞ മുക്താത്മാക്കൾ, അല്ലെ? അവർക്ക് അങ്ങനെ മുക്താത്മാക്കളായ വ്യക്തികളെ പോലും ആകർഷിക്കുന്നതാണ് ഭഗവാന്റെ അതീന്ദ്രിയത എന്നാ പറയുന്നത്. അപ്പൊ അടുത്ത ലെവലിലേക്ക് വളരെ ഈസി ആയിട്ട് അവർക്ക് കടക്കാൻ കഴിയും. കാരണം എന്താണ്? ആ അതീന്ദ്രിയത ഭഗവാൻ ആകർഷിക്കാനുള്ള ശക്തി അവർക്ക് വീണ്ടും ആർജിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് സാത്വിഗുണത്തിലേക്കുള്ള പ്രത്യേകത. സാത്വിഗുണത്തിലേക്ക് ഉയരണം എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോഴോ നമുക്ക് ആകർഷണം കൂടുതൽ കിട്ടുള്ളൂ. പിന്നെ അടുത്തത് രജഗുണത്തിലുള്ള കാര്യം പറയുമ്പോൾ എന്ന് പറയുന്നത് ഒരു സാധാരണ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എന്താണ്? ഒരു ആഡംബചുംബിയായ ഒരു കെട്ടിടം പണിയാൻ ആഗ്രഹിക്കും, ഒരു കൊട്ടാരം പോലെ വീട് പണിയാനൊക്കെ നമ്മൾ ആഗ്രഹിക്കും, അല്ലെ? അങ്ങനെ അതിനുവേണ്ടി അതിനുവേണ്ടി കഠിനമായി നമ്മൾ പ്രയത്നിക്കും. അതെന്താണ്? ഇതിനു വേണ്ടി. കാരണം എന്താ വെച്ചാൽ ധനം ആവശ്യമാണ്, അല്ലെ? അപ്പൊ ധനത്തിന് വേണ്ടി വളരെയധികം അധ്വാനിക്കും. അപ്പൊ എന്താണ് സംഭവം? അതിന് വളരെയധികം ക്ലേശിക്കേണ്ടി വരുന്നു.
അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് എന്താണ് അത് പൂർത്തിയാക്കിയാലും എന്താണ് പരിപൂർണത കിട്ടൂല. അപ്പോഴും എന്താണ് ദുഃഖമാണ് ഫലം. അതാണ് ഈ വീട് അല്ലെങ്കിൽ എന്റേതാണ് തെല്ലൊരു മാനസാഹ്ലാദം ഉണ്ടായിരിക്കും, യഥാർത്ഥത്തിൽ ആനന്ദമല്ലത്. വീട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു അല്പം നേരത്തേക്ക് ഒരു സുഖം കിട്ടും, അത് കഴിഞ്ഞിട്ട് മുഴുവനായിട്ട് വീണ്ടും പരിപൂർണ ആനന്ദത്തിലേക്ക് നമ്മൾ കടക്കില്ല. അതിൽ നിന്ന് വേറെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. അതിലെ പ്രശ്നങ്ങൾ സാധാരണ ജനറൽ ആയിട്ട് നമ്മളെ ലെവലിൽ തന്നെ ചിന്തിച്ചാൽ മതി. നമ്മൊരു വീടുണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹത്തിലൊക്കെ വീടുണ്ടാക്കി, വീടൊക്കെ പണിത് പെയിന്റ് ഒക്കെ അടിച്ച് എല്ലാം പെയിന്റ് കഴിഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു പെയിന്റിന് പച്ച കളറോ അല്ല നീല കളറോ മതി എന്ന് പറഞ്ഞാൽ തന്നെ അപ്പൊ തന്നെ നമുക്ക് ടെൻഷനായി അല്ലേ. അപ്പൊ അതാണ് കാര്യം. അത്രേ ഉള്ളൂ ഈ കാര്യങ്ങൾ എന്ന് പറയാണ്. ഈ വീട് അല്ലെങ്കിൽ ഈ സമ്പത്ത് എന്റേതാണ് എന്ന് തെല്ലൊരു മാനസിക ആഹ്ലാദം ഉണ്ടായേക്കാം, യഥാർത്ഥത്തിൽ ആനന്ദമല്ല. എന്റെയാണെന്ന് ചിന്തിക്കുക, പക്ഷെ ആനന്ദത്തിലേക്കൊന്നും നമുക്ക് കടക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അടുത്ത ലെവല് പറയുന്നതാണ്. ഇത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലും ഞാൻ പറയണേ. അടുത്ത തമോ ഗുണം. തമോ ഗുണത്തിലുള്ള പ്രത്യേക മൃഗങ്ങളുടെ ജീവിതം. ഒരു സെക്കൻഡ്, 1 സെക്കൻഡ്. അപ്പൊ ഇതില് പറഞ്ഞു വരുന്നത് ഇത് ഇത്തിരി ഡേഞ്ചറസ് സോൺ ആണ്, എന്നാലും ഞാൻ പറഞ്ഞു തരണേ. അതായത് തമോ ഗുണത്തിന്റെ പ്രത്യേകതകളാണ് പറഞ്ഞത്. മൃഗങ്ങളുടെ ജീവിതം എപ്പോഴും ദുരിതപൂർണമാണ്. മായശക്തിയിൽ സമൂഹിതരായപ്പോലും അവർക്ക് അക്കാര്യം അറിയുന്നില്ലേ ഉള്ളൂ. നമുക്കറിയാം മൃഗത്തിന്റെ ജീവിതം അല്ലെ, കമ്പാരിറ്റീവ്ലി നമ്മളെല്ലാം വളരെ ബുദ്ധിമുട്ടാണ് അവരെ. അത് അവർക്ക് അറിയുന്നില്ല എന്നുള്ളൂ മൃഗങ്ങളുടെ ജീവിതം അല്ലെ. അപ്പൊ അത് തന്നെയാണ് ആ തമോ ഗുണക്കാർക്ക് ഉണ്ടാവുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു. അവരിത്രയും നികൃഷ്ട ലെവലിലാണ് അവർ ജീവിക്കണമെന്നും അവർ ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ല എന്നും അവർക്ക് അറിയില്ല. അതാണ് മൃഗതുല്യമായിരിക്കും തമോ ഗുണമുള്ളവരെ ജീവിക്കുന്നത് എന്നാ പറയുന്നത്. ഇനി കുറച്ചും കൂടെ പോയിന്റിലേക്ക് പോകണം. പാപപ്പെട്ട മൃഗങ്ങളെ കൊല്ലുന്നതും തമോ ഗുണമുള്ളതാണ്. ഒരു മൃഗത്തെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ തമോ ഗുണമുള്ളതാണ്. ഒരിക്കൽ തങ്ങൾ കൊല്ലാനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗങ്ങൾ ഹിംസിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. അതായത് നമ്മൾ പറയില്ലേ കൊന്ന പാപം തിന്നാ തീരുന്ന കേട്ടിട്ടില്ലേ? അത് കേട്ടിട്ടുണ്ടാരെങ്കിലും? അത് അതിന്റെ അർത്ഥം എന്താണ്? അതൊന്നും പറഞ്ഞിട്ടുള്ളത് അല്ല, നമുക്ക് അറിവില്ലാത്തപ്പോ നമ്മൾ ധരിച്ചത് ആ ഇറച്ചി തിന്നാ മതിയെന്ന്. പക്ഷെ പിന്നീട് മനസ്സിലായി ആ പാപമാണ് നമ്മൾ തിന്നേണ്ടത്. ഹരേ കൃഷ്ണ. അതാണ് സംഭവം, മനസ്സിലായോ? ആ പോയിന്റ് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഒരിക്കൽ തങ്ങൾക്ക് കൊല്ലാനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗങ്ങൾക്ക് ഹിംസിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. പണ്ട് പഠിച്ചത്. അപ്പൊ പണ്ട് പഠിച്ചതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ് പല കാര്യങ്ങളും, മനസ്സിലായി? അപ്പൊ മൃഗങ്ങളെ നമ്മളൊരു മൃഗത്തിനെ വധിച്ചു കഴിഞ്ഞാൽ ആ മൃഗം നമ്മളെ വധിച്ചിരിക്കും. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് പ്രകൃതി നിയമം. ആ നിയമത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഏതൊരു ജീവിയും ഭഗവാന്റെ സന്താനമാണ്. ഒരു ഉറുമ്പിനെ കൊല്ലുന്നത് പോലും അദ്ദേഹം പൊറുക്കില്ല. അതിന്റെ അനന്തരഫലം അയാൾ അനുഭവിച്ചേ പറ്റും. ഇത് ഞാനതിൽ കുറച്ച് ഡേഞ്ചറസ് സോൺ ആണ്, എന്നാലും പറയാണ് നമ്മളെ പേരില്. കാരണം നമ്മൾ ഒരു ഉറുമ്പിനെ കൊല്ലുന്നത് പോലും അദ്ദേഹം പൊറുക്കില്ല എന്ന് പറഞ്ഞു. അതിന്റെ അനന്തരഫലം അയാൾ അനുഭവിച്ചേ പറ്റും. ജന്തുഹിംസകൾക്ക് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായത്. അപ്പൊ നമ്മളിപ്പോ പറയില്ലേ നിയമങ്ങളിലെ മത്സ്യമാംസങ്ങളിൽ പറയുമ്പോൾ ഏറ്റവും ഡേഞ്ചറസ് സോൺ എന്ന് പറഞ്ഞത് എന്താണ്? ഗോഹത്യ. കാരണം ജന്തുഹിംസകളിൽ വെച്ച് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായിട്ടുള്ളത്. പാൽ തരുന്നുകൊണ്ട് പശു നമുക്ക് സർവ സുഖങ്ങളും നൽകുകയാണ്. പിന്നെ അതിൽ തന്നെ പല ശ്ലോകങ്ങളും ഒക്കെ ഇതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുന്നത്, നമ്മള് ഭഗവാന് നിവേദ്യം വെച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന നിവേദ്യ മന്ത്രമുണ്ട്.
ആ മന്ത്രത്തിൽ തരുന്ന വേർഡ് എന്ന് പറഞ്ഞാൽ നമോ മഹാവദ്യനായ കൃഷ്ണ പ്രേമ പ്രദായിനി കൃഷ്ണ കൃഷ്ണ ചൈതന്യ നാമിനെ ഗൗരി ദേശ നമോ നമ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ്യ ഹിതായ ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനെ എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ നിവേദ്യ മന്ത്രത്തിൽ വരുന്നതാണ് നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ്യ ഹിതായിച്ച. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് എന്തുണ്ട് ആ ഗോക്കൾക്കുണ്ട്. ആ ഗോക്കളിന് നമ്മള് ഒരു സെക്കൻഡ് ഉപയോഗിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോണത്. എന്നിട്ട് നമ്മൾ ഗുരുവായൂരപ്പന്റെ പോയിട്ട് അല്ലാതെ എനിക്ക് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലതും നടക്കും. നമുക്ക് സിമ്പിൾ ലോജിക്കാണ്. അത് ഒട്ടും ഓക്കെ ഹരേഷ്ണ പറഞ്ഞാൽ മതി. അത് നിവേദ്യ മന്ത്രത്തിൽ വരുന്നതാണ്. അത് നമ്മൾ നിവേദ്യം ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് പിന്നീട് അത് ഫോർത്ത് ഫിഫ്ത്ത് ലെവലൊക്കെ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കും. ഞാനിതിപ്പോ ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില്ല, മന്ത്രത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കണം അങ്ങനെയാണ്. ഗോ ബ്രാഹ്മണ്യ ഹിതായച്ച എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ടാണ് ഭഗവാന്റെ എടുത്തിട്ട് എനിക്ക് ലോട്ടറി അടിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ജന്തുഹിംസകൾക്ക് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായിട്ടുള്ളത്. പിന്നെ അതിനെതിരായിട്ടുള്ള നമ്മ ബ്രാഹ്മണ്യ ദേവായ ഇതിൽ തന്നെ ഉണ്ട്. 720 പേജിലുണ്ട് പ്രഭു. 720 പേജിൽ ആ മന്ത്രം തന്നെ എഴുതിയിട്ടുണ്ട്. നമോ ബ്രാഹ്മണ്യ ദേവായ ഗ്രോമഹിതായ ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. വൈദിക സാഹിത്യത്തിലൊരു പ്രാർത്ഥന ഇങ്ങനെ പറയുന്നു. വിഷ്ണു പുരാണത്തിലെ പ്രാർത്ഥനയാണിത്. ആ പ്രാർത്ഥനയിൽ ഇതിങ്ങനെ പറയുന്നുണ്ട്. കാരണം ബ്രാഹ്മണർ അധ്യാത്മ സംസ്കാരത്തിന്റെയും പശുക്കൾ അതിവിശിഷ്ടമായ ആഹാരത്തിന്റെയും പ്രതീകങ്ങളാണ്. നമുക്ക് പശുക്കൾ എന്ന് പറയും ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അതിന് പറഞ്ഞു അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ അതിന് പറഞ്ഞത് നമുക്ക് എല്ലാതും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാ, മിനിമം നമ്മൾ ഗോക്കളെങ്കിലും വിട്ടുകളയാം. കാരണം നമുക്കറിയാം പല ഇതിലും സ്റ്റോപ്പാണ്, പക്ഷെ നമ്മളെ നാട്ടില് അതില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കാം. ഓക്കെ. അപ്പൊ അത് എന്താ പറയുന്നത്, തമോ ഗുണത്തിന്റെ പ്രത്യേകതകളാണെന്ന് പറഞ്ഞു. ഇത് ബ്രഹ്മഹത്യഭാവത്തിലേക്കൊക്കെ പോകും. തമോ ഗുണം ഒന്നല്ല, ഉഗ്രകർമ്മങ്ങൾ എന്ന് പറയാം. ചില കർമ്മങ്ങളെ കർമ്മം കൂടി എന്നല്ല പറയാം, ഉഗ്രകർമ്മങ്ങൾ എന്നായിട്ടൊന്നും പറയാം. അതിൽ വരുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. അത് വെച്ചിട്ടൊന്നും നമുക്ക് മുന്നിലേക്ക് പോകാനേ പറ്റില്ല. ഓക്കെ ഹരേഷ്ണ. അപ്പൊ അതാണ് ഇതിൽ പറയുന്നത്. അതാണ് തമോ ഗുണത്തിന്റെ പ്രത്യേകതകൾ പറയുന്നത്. എപ്പോ പ്രാർത്ഥിക്കുന്ന പറഞ്ഞേ? എന്താ നിവേദ്യം സമർപ്പിക്കുമ്പോഴാണ് പ്രാർത്ഥന? നിവേദ്യം സമർപ്പിക്കുമ്പോൾ നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ നിവേദക സമർപ്പിക്കുന്ന സമയത്ത് ഭഗവാന്റെ പ്രാർത്ഥനയിൽ വരുന്ന ഒരു ലൈനാണിത്. പല ലൈൻസുകളുണ്ട്, പല കാര്യങ്ങളുണ്ട്. ചില സമയത്ത് പല രീതിയിലുള്ള പ്രാർത്ഥന നിവേദ്യ മന്ത്രങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇതില് ഇസ്കോണിൽ പഞ്ചരാത്ര വിദ്യ അനുസരിച്ച് ഈ മന്ത്രത്തിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ നിവേദ്യം എന്നും നിവേദ്യം ചെയ്യുമല്ല. അപ്പൊ ആ സമയത്ത് അതിലൊരു ലൈനാണിത്. മനസ്സിലായി? അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഈ ഇതിനുണ്ട്, ഗോക്കൾക്ക് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ ഹരേഷ്ണ. ഈ പ്രെയർ ഒന്നും അറിയാത്തത് കൊണ്ട് നിവേദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞിട്ടാണ് നിവേദിക്കല്. അതും പറഞ്ഞു, അത് കുഴപ്പമില്ല. അത് ഭഗവാനെ പത്രം പുഷ്പം ബലം തോയം യോഗ്യം ഭക്തി പ്രയച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ, അതൊന്നും കുഴപ്പമുള്ളതല്ല. പക്ഷെ ഇത്രയെങ്കിലും ഇതൊക്കെ നമ്മൾ അറിയണം. ഇങ്ങനെയൊക്കെ ഉണ്ടെന്നെങ്കിൽ അറിയണം നമ്മൾ അറ്റ്ലീസ്റ്റ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് സത്തം സംശയതേ ജ്ഞാനം രജസോ ലോഭ ഏവജ പ്രമാദമോഹോ തമസോ ഭവജ്ഞാനമേവ ജാം. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനവും രജസ്സിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ എന്താണ്, 3 ഗുണത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു തരാണ്. ഈ 3 ഗുണത്തില് സാത്വിക ഗുണം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിനായിരിക്കും. രജസ്സിൽ നിന്ന് കഴിഞ്ഞാൽ ലോഭം, തമസ്സിൽ നിന്ന് കഴിഞ്ഞാൽ പ്രമാദവും മോഹം മൗഢ്യം ഇതൊക്കെയാണ് ഉണ്ടാകുക എന്നാ പറയുന്നത്. കൃഷ്ണാവബോധത്തിലൂടെ സമൂഹത്തിൽ സത്വഗുണം പുഷ്ടിപ്പെടും. സത്വഗുണം പുഷ്ടിപ്പെടുമ്പോൾ ജനങ്ങളുടെ കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാകും. നമ്മൾ ചെയ്യുന്നത് സാത്വഗുണത്തിലേക്കല്ല പോണത്. നമ്മൾ എന്താ ചെയ്യുന്നത്, കൃഷ്ണ അവബോധത്തിലേക്കാണ് പോണത്. അപ്പൊ കൃഷ്ണ അവബോധത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് സംഭവിക്കണമെന്ന് നമുക്ക് സാത്വികമായിട്ടുള്ള ഗുണം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും വെജിറ്റേറിയൻ ആവാനല്ല ശ്രമിക്കുന്നത്, നമ്മൾ ഭക്തനാവാനാണ് ശ്രമിക്കുന്നത്. ഭക്തനാവാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ വെജിറ്റേറിയനും അഹിംസയിലേക്ക് നമ്മൾ കടക്കുകയാണ് ചെയ്യുന്നത്. അഹിംസാവാദി ഒരിക്കലും ഭക്തനായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഒരു ഭക്തൻ തീർച്ചയായിട്ടും അഹിംസാവാദിയായി മാറും. നേരെ ഓപ്പോസിറ്റ് ആണ്.
ജന്തുഹിംസ ചെയ്ത തങ്ങൾ വരും ജന്മത്തിൽ അതേ ജീവികളെ കൊല്ലപ്പെടുന്ന സത്യം തമോ ഗുണബാധിതർക്ക് മനസ്സിലാകുന്നില്ല. കാരണം തമോ ഗുണവർക്കുള്ളവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അവർക്ക് അജ്ഞാനം തന്നെ ഇല്ല, ജ്ഞാനം തന്നെ ഇല്ല അവർക്ക്. രജോ തമോ ഗുണങ്ങളാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനം ഉണ്ടാകില്ല. രാജസ്വഭാവികൾ ലോഭികളാണ്. അപ്പോൾ ഭൗതിക ലോകത്തിൽ കൂടുതൽ ഉള്ളത് രജോ ഗുണമാണ്. അത് തമോയോടും കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താണ്? അവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഒരാൾ രജോ ഗുണത്തിൽ മുഴുകുമ്പോൾ അയാളുടെ മനസ്സ് അസന്തുഷ്ടരാകുമെന്ന് മാത്രമല്ല പ്രവൃത്തിയും ക്ലേശ ബഹുലതമായിരിക്കും. രജോ ഗുണം ആഗ്രഹം അത്യാസക്തി വന്നു കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് സന്തോഷം കിട്ടാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗുണം രജോ ഗുണമാണ്. രജോ ഗുണത്തിൽ ഒരിക്കലും നമുക്ക് സന്തുഷ്ടി കിട്ടില്ല. കാരണം നമ്മളെ പ്രവൃത്തി തന്നെ ക്ലേശബഹുലമായിരിക്കും. പിന്നെ അടുത്ത ലെവല് തമോ ഗുണത്തിലുള്ള പ്രത്യേകത തങ്ങളുടെ പരിസ്ഥിതിയിൽ വെറുപ്പ് വളർന്ന് അവർ ലഹരി പദാർത്ഥങ്ങളെ അഭയം പ്രാപിക്കുന്നു. ആര്? തമോ ഗുണമുള്ളവർ. അവർക്കൊന്നും ചെയ്യാനില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ സ്വയം അങ്ങനെ താന്ന് പിന്നെ ലഹരി അങ്ങനത്തെ സാധനങ്ങൾ പല രീതിയിലുള്ളത് അതിലേക്ക് അങ്ങോട്ട് കടക്കുന്ന പറഞ്ഞ് അവർ അങ്ങനെ കൂടുതൽ അജ്ഞയിലേക്ക് ആണ്ടുപോകും. അതാണ് പ്രത്യേകത. തമോ ഗുണത്തിന്റെ പ്രത്യേകത നമ്മൾ അതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ ഉയരാനുള്ള സാധ്യത വളരെ ബുദ്ധിമുട്ടാണ്. ഇല്ല എന്നല്ല പറഞ്ഞത്. അപ്പൊ ഒരിക്കലും വീഴാതിരിക്കരുത്, ലഹരി പദാർത്ഥങ്ങളെ അഭയം പ്രാപിക്കരുത്. അതാണ് നമ്മൾ 4 നിയമങ്ങളിൽ ഒരെണ്ണം പറഞ്ഞത് ലഹരി ഉപയോഗിക്കാൻ പാടില്ല. ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ്? ഭക്തിയിലേക്ക് ഉയരാൻ. ഇപ്പൊ നമ്മളെ രീതിയിൽ ഇപ്പൊ ഞാൻ പ്രഭു പറഞ്ഞ പോലെ ശബരിമല പോണ പല വ്യക്തികളുണ്ടല്ലേ, ശബരിമല പോയിട്ട് വരാൻ കാത്തുക്കുണ്ടാവുള്ളൂ. മനസ്സിലായി? അതുകൊണ്ട് എന്ത് കാര്യം? മനസ്സിലായ? ഞാൻ അറിഞ്ഞ പല കാര്യങ്ങളുണ്ട്, പക്ഷെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നും നമ്മൾ എന്താണ് തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് പിന്നെ തമോ ഗുണത്തിലേക്ക് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉയരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് തമോ ഗുണം വളരെ സ്ട്രിക്റ്റ് ആയിട്ട്. അതിലൊരെണ്ണാണ് ലഹരി പദാർത്ഥങ്ങൾ. അതൊക്കെ അതിലേക്ക് വീഴരുത്. അതാണ് നമ്മളെ 4 യമനിയമങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. പിന്നെ ആ തപസ് പോകണം. നമ്മൾ പിന്നെ നമ്മളെ ഇഷ്ടത്തിനാവും. പിന്നെ കുറച്ച് ആർക്കും വേണ്ടാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. ഓക്കെ, അടുത്ത ശ്ലോകം. കൂർത്തം ഗച്ഛന്തി സത്യസ്ഥ മധ്യതിഷ്ഠന്തി രാജസ ജനഗണ്യ ഗുണവൃത്യസ്ഥ അധോ ഗച്ഛതി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസ്യ പ്രകൃതിയുള്ളവർ ഭൂലോകത്തിൽ ജീവിക്കുകയും നീചമായ തമോ അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിലം വധിക്കുകയും ചെയ്യുന്നു. ക്ലിയർ കട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഓരോരുത്തരും ഗുണങ്ങൾ നമ്മൾ എന്ത് ഗുണം ആർജിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് ലഭിച്ചിരിക്കും. കാരണം നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരും. രജസ്യ സ്വഭാവമാണെങ്കിൽ വീണ്ടും നമ്മ ഈ ഭൗതിക ലോകത്തിൽ വരും. അല്ല, നമ്മൾ തമോ ഗുണത്തിലാണ് പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നരക ലോകത്തിലേക്ക് പോയിരിക്കും. അപ്പൊ ഒരു കാര്യം ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാണ്. ഭഗവാൻ ഇതില് എന്താണ് ഭഗവത്ഗീതയില് 3 ലോകത്തെയും പറ്റി വർണ്ണിച്ചിട്ടുണ്ട്. നമ്മൾ നരകലോകത്തുണ്ട്, അതേപോലെ നരകലോകില്ല, അതില്ല, ഇതില്ല, ഒക്കെ ഇല്ല എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷെ ഭഗവാൻ പറഞ്ഞത് ഇതുണ്ടെങ്കിൽ ഇതുണ്ട്. നമ്മൾ അങ്ങനെയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു 84 ലക്ഷം ജീവവർഗങ്ങൾ ഉണ്ട്. അതുണ്ട്, ഇന്നുണ്ട്, ഇന്നലെ ഉണ്ട്, എന്നും ഉണ്ട്. അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. നമ്മൾ സയൻസ് ഇതിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. സയൻസിനെയും നമ്മുടെ ശാസ്ത്രത്തിനെ കൂട്ടിയിണക്കേണ്ട ലെവലിലേക്ക് നമ്മൾ വളർന്നിട്ടില്ല. അത് ആചാര്യന്മാർക്ക് മാത്രമേ അറിയുള്ളൂ. കുറച്ച് നമ്മൾ അവിടെ ഇവിടുന്ന് കുറച്ച് നമ്മൾ കണക്ട് ചെയ്യാൻ ഒരിക്കലും പാടില്ല. നമുക്ക് അറിയില്ല. അതിനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു തന്നപ്പോഴാണ്. അതായത് കണ്ണ് പൊട്ടൻ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. കണ്ണ് പൊട്ടൻ ഒരു ആനനെ കണ്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആനയുടെ കാല് കണ്ടു കഴിഞ്ഞാല് കാലിൽ പിടിച്ചിട്ട് അറിയാം പില്ലറെന്ന് പറയും അല്ലെ, തൂണെന്ന് പറയും അല്ലെ. ശരിക്കും തൂണ് അല്ലെ. കാണാത്തവർക്ക് എല്ലാവർക്കും അത് തൂണ് പോലെ തന്നെ ഇരിക്കുള്ളൂ. നമ്മളെ പോലെയുള്ള എല്ലാവരും കാണാത്തവർക്ക് എന്താണ് അത് തൂണാണ്. നമ്മളും പിടിച്ചു തൂണെന്ന് പറയും അല്ലെ. പക്ഷെ കണ്ണുള്ള ആൾക്കറിയാം അത് ആനയാണ്. ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മളെ നോളജ് അത്ര, നമ്മുടെ ലിമിറ്റേഷൻസ് ആണ് അതിൽ നിൽക്കുന്നത്. അപ്പൊ ലിമിറ്റിലല്ല, അത് ലിമിറ്റ്ലെസ്. അതായത് ആ ചിന്തിക്കാൻ, അതിന്റെ ലെവലിൽ ചിന്തിക്കാൻ കഴിയുന്നവർക്ക് ഇതിന്റെ സത്യം മനസ്സിലാവുള്ളൂ. ആള് പറയാതെ ആനയാണ്, ആ തൂണല്ല, അവിടെ നിന്ന് മാറിക്കോ എന്ന് നമുക്ക് പറയാം. അപ്പൊ അറിവുള്ളവർ അതിന് ഗുരുവിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെടെ ഒരു ഉപഗ്രഹ വ്യൂഹമുണ്ട്. സമുത്കൃഷ്ടമായ ജീവാത്മാക്കളാണ് അവിടെ വസിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ 27-14 ലോകം എന്ന് പറഞ്ഞത് മുകളിലുള്ള ലോകങ്ങളിൽ എന്താണ്
അവിടെ ജീവാത്മാക്കളുണ്ട്. അവിടെ ജീവാത്മാക്കളാണ്, നമ്മളെ പോലെ തന്നെയുള്ള ആത്മാക്കൾ അവിടെ ഉണ്ട്. അവിടെ എന്താണ്, അവരെന്താണ്, ആ ലോകത്തില് സാത്വികഗുണത്തില് വളർച്ചയുടെ തോതനുസരിച്ച് ജീവസത്ത ഈ വ്യൂഹത്തിലെ പല ഗ്രഹങ്ങളിലേക്കും ഉയരാം. ഇത്രയാണ് ക്ലിയർ ആയിട്ടാണ് പറഞ്ഞു തരുന്നത് നമുക്ക്. നമ്മുടെ സാത്വികഗുണത്തിന്റെ തോതനുസരിച്ച്. അപ്പൊ സാത്വികഗുണത്തിലും തന്നെ പല ലെവലുകളുണ്ട്. അതായത് ഇന്ന് ഞാൻ സാത്വികഗുണത്തിലെ 80% ആണെങ്കിൽ നാളെ ചിലപ്പോൾ 70% ആവാം, മറ്റന്നാൾ 90% ആവാം. അങ്ങനെ നമ്മൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ തന്നെ അതിന്റെ തോതനുസരിച്ച് നമുക്ക് പല ഗ്രഹങ്ങളിലേക്ക് വരാം. അതിന് നമ്മൾ 7 ലോകങ്ങളിൽ തന്നെ പല ലോകങ്ങൾ കാണുന്ന എന്തിനാ? നമുക്ക് ഒരു ലോകം പോലെ മുകളിലേക്ക് സ്വർഗ്ഗം നമുക്ക് കേട്ടിട്ടുള്ള അങ്ങനെയാണ് അല്ലെ? സ്വർഗ്ഗലോകം, നരകലോകം, ഭൂലോകം. ഇവൻ ജനറൽ ആയിട്ട് പറയാം. ഈ സ്വർഗ്ഗലോകം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ നമുക്ക് മനസ്സിലായി മുകളിലേക്ക് 7 ലോകം ഉണ്ടെന്ന് മനസ്സിലായി. അതിൽ 7 ലോകത്തിൽ ഏത് ലോകത്തിലേക്ക് നമുക്ക് കിടക്കാം? നമ്മൾ എത്രയാണ് സാത്വികമായിട്ടുള്ള ലെവലാണ്, ആ ലെവൽ ചിലപ്പോൾ നമ്മള് തപോലോകത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ജനലോകത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ സ്വർഗ്ഗലോകത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ പൂർവ്വലോകത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ഭൂലോകത്തിലേക്ക് കടക്കാം. എങ്ങോട്ട് വേണമെങ്കിൽ കടക്കാം. ഇവയിൽ സത്യലോകം എന്ന ബ്രഹ്മലോകമാണ് സർവോത്കൃഷ്ടം. ഏറ്റവും ഉയർന്ന ലോകം ബ്രഹ്മലോകം. അതിനെ സത്യലോകം എന്നും കൂടി പറയും. പിന്നെ മനുഷ്യനില് ത്രിഗുണങ്ങളിൽ വെച്ച് ഏറ്റവും അധമമാണ് എന്താണ്? തമോ ഗുണം. മനുഷ്യൻ താഴെ 80 ലക്ഷം ജീവവർഗങ്ങളുണ്ട്. നമ്മളെ താഴെ പറയണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ അവബോധത്തിന്, നമ്മൾക്ക് അവബോധം ഉണ്ടല്ലേ മനുഷ്യൻ. അപ്പൊ അവബോധം കുറഞ്ഞ ജീവജാലങ്ങൾ എന്ന് പറയുന്നത് 84 ലക്ഷം ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ജീവിയായിട്ട് നമ്മൾ ജനിക്കാം. പ്രത്യേകിച്ച് താമസ്യ ഗുണമുള്ളവർക്ക് അത് കൺഫേം ആണ്. അതാണ് രജസ് തമോ സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് ഉയരാൻ ഒരു അവസരമുണ്ട്. ആ പദ്ധതിയാണ് കൃഷ്ണാവബോധം. കാരണം എന്താണ്? ഭഗവാന്റെ നാമങ്ങളിൽ ജപിച്ച് ആ സാത്വികഗുണത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. നമുക്ക് അയ്യോ ഞാൻ താമസ ഗുണത്തിലാണോ എന്ന് ചിന്തിക്കേണ്ട, രജോ ഗുണത്തിലാണോ എന്ന് ചിന്തിക്കേണ്ട. അതിന്റെ മാർഗമുണ്ട്. അതാണ് നമുക്ക് ഗുരുക്കന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലെ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാത്വികഗുണത്തിലേക്ക് കടക്കാം. അടുത്ത ശ്ലോകം. നാന്യം ഗുണേഭി കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേദി മദ്ഭാവം സോധി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാൻ അറിയാൻ ചെയ്യുന്നവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. പിന്നെ ഒരു കറക്റ്റായിട്ട് പറയാണ്, നമ്മൾ ചെയ്യുന്ന എന്തൊരു കർമ്മത്തിനും അതിന്റെ കാരണക്കാരൻ എന്ന് പറയുന്നത് ആരാണ്? ഈ ത്രിഗുണങ്ങളാണ്. അതായത് വളരെ നമ്മളെ ഭാഷയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ നല്ല വ്യക്തികൾ, നല്ലൊരു സൊസൈറ്റിയിലാണെങ്കിൽ നമ്മളെ പ്രവൃത്തി അതേപോലെ ആയിരിക്കും അല്ലെ? ജനറൽ ആയിട്ട്. അപ്പൊ എന്താണ്? ആ സൊസൈറ്റിയാണ്, ആ ഗുണാണ്, ആ സൊസൈറ്റിയുടെ ഗുണാണ് നമ്മളിൽ വരുന്നത് അല്ലെ? ഇത് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മളല്ല ചെയ്യുന്നത്, നമ്മളെ കൊണ്ട് ആ ഗുണാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ എന്താ പറയുക? ക്രൗഡ് മാനേജ്മെന്റ്. ക്രൗഡ്, നമ്മളൊരു ക്രൗഡിലാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൗഡിന്റെ ഒരു ആൾക്കൂട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കൂട്ടത്തിന് സ്വഭാവമായിട്ട് മാറും. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാതെ. അതാണ് പറഞ്ഞത്, യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കണം. ഞാനല്ല ചെയ്യുന്നത്, ആ പ്രകൃതി, ആ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അത് ശരിക്കും മനസ്സിലാക്കുന്ന ആള്, ആ വ്യക്തി തീർച്ചയായിട്ടും എന്താ ചെയ്യണത്? ആത്മീയ പ്രകൃതിയെ, ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിച്ചിരിക്കും. അതായത് ഭഗവാനെ പ്രാർത്ഥിക്കും. സത്യം എന്താണെന്ന് ആ മനസ്സിലാക്കും. ഒരു പ്രത്യേക ശരീരത്തിൽ കുടികൊള്ളുന്നതിനാൽ പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിന് വഴങ്ങി അങ്ങനെ പ്രവർത്തിക്കാൻ നിർബന്ധിതനാകുകയാണ്. അടുത്തത്, കാരണം നമ്മൾ എന്താണ്? നമ്മളൊരു ശരീരത്തിൽ പോയി, ഞാൻ ഇന്നലെ പറഞ്ഞ്, നമുക്കിപ്പോ നായ, പശു, നായ, പന്നി, മൂന്നും മൃഗങ്ങളാണ്. പക്ഷെ മൂന്നിനും 3 സ്വഭാവമാണ് അല്ലെ? അപ്പൊ അതനുസരിച്ച് നമ്മൾ പശു എന്ന് പറയുമ്പോൾ സാത്വിക ഗുണമാണ്, നായ എന്ന് പറയുമ്പോൾ രജഗുണമാണ്, പന്നി എന്ന് പറയുന്നത് തമോ ഗുണമാണ് അല്ലെ? അപ്പൊ എന്താണ്? ആ പന്നിയിൽ കയറിയിട്ട് പശുവിനെ പോലെ പശുവിന്റെ സ്വഭാവം കാണിക്കാൻ പറ്റില്ല. അതാണ് ഒരു പ്രത്യേക ശരീരത്തിൽ കുടിക്കൊള്ളുന്നാൽ പ്രകൃതിയുടെ പ്രത്യേക ഗുണത്തിന് വഴങ്ങി അങ്ങനെ പ്രവർത്തിക്കാൻ നിർബന്ധിതമാണ്. നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഗുണം നമ്മൾ കാണിച്ചിരിക്കും. പിന്നെ അവിടുന്ന് പോരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇതിപ്പോ മൃഗത്തിന്റെ കാര്യം, നമ്മളെ കാര്യമാണെങ്കിൽ അങ്ങനെ തന്നെ. നമ്മൾ അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിന്റെ അഗൻസ്റ്റ് നമുക്ക് നിൽക്കാൻ പറ്റില്ല അല്ലെ? ആ ഗ്രൂപ്പിന്റെ അനുസരിച്ച് നമുക്ക് നിൽക്കേണ്ടി വരും.
ഇത് തന്നെയാണ് നമ്മളെ ക്യാരക്ടറും. നമ്മളെ ക്യാരക്ടർ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്ന് പറയുന്നത്. അപ്പൊ ആ ക്യാരക്ടർ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ സിമ്പിൾ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ മനസ്സിൽ ഉറപ്പിച്ച് ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും. അപ്പൊ അതെന്താണ്, അത് നമ്മളെ കുറെ ചുറ്റുപാടുകളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് ആ സ്വഭാവം വരുന്നത്. അപ്പൊ ആ ഗുണം നമ്മൾ എന്താണ് സാത്വിക ഗുണത്തിലേക്ക് കൊണ്ടുവരണത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി സാത്വിക ഗുണത്തിലായിരിക്കും. അപ്പൊ ആ ഗുണങ്ങള് നമ്മളെ വളരെയധികം ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗുണമാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അടുത്ത ശ്ലോകം. ഗുണാനേതാനി ത്രീം ദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യു ജരാ ദുഃഖ വിമുക്തോ അമൃതമസ്നുദേ. ശരീര സംബന്ധമായി ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനന മരണ വാർദ്ധക്യ മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാം. അതായത് മുക്താത്മാക്കളെ പറ്റിയാ പറയുന്നത്. മുക്താത്മാക്കളായി കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ ഒരു മുക്താത്മാവിനെ ഭഗവാനെ ആകർഷിക്കാൻ, അല്ല ഭഗവാന്റെ ശക്തി അത്രയാണ്. അപ്പൊ മുക്താത്മാക്കാരെന്ത് ചെയ്യും? ഭഗവാനെ ആകർഷിക്കും. ഭഗവാൻ അത്ര ആകർഷണം, എല്ലാവരും ആകർഷിക്കുന്നവരാണ് ഭഗവാൻ, അല്ലെ? അപ്പൊ എന്താണ്, മുക്താത്മാക്കളെ പോലും ആകർഷിക്കുന്നവനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചിരിക്കണം. അതായത് ഇത് ശരീരമാണ്, ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ 3 ഗുണങ്ങൾ വരുന്നെന്ന് മനസ്സിലാക്കി ഇത് നമ്മൾ അതിക്രമിക്കുക. അതിൽ നിന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടേണ്ട മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ജനന മരണ വാർദ്ധക്യം ഇത് 3 നമ്മൾ രക്ഷപ്പെടുന്നു പറയുന്നത്. അങ്ങനെ ജീവിതത്തിൽ തന്നെ. അപ്പൊ ഈ ജീവിതത്തിൽ തന്നെ നമ്മൾ മരിച്ചതിന് ശേഷം പോകേണ്ട ആവശ്യമില്ല. നമ്മൾ വിചാരിക്കും മരിച്ചതിന് ശേഷമാണ്, അങ്ങനല്ല. നമ്മൾ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് സ്ഥാനമില്ല അവിടെ. ശരീരം പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് എപ്പോഴാണെങ്കിലും വരിക, അത്രേ ഉള്ളു കാര്യം. അപ്പൊ ആണ് ഇത് ഈ ജീവിതത്തിൽ തന്നെ, ഈ ജീവിതത്തിൽ നിന്ന് 2 രീതിയിൽ എടുക്കാം. കാരണം അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് കടക്കണ്ടാകും, അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് മുക്താവസ്ഥയിലേക്ക് കടക്കാം. ആണ് സുഖദേവ ഗോസ്വാമിയുടെ നമുക്കറിയാം ആ കഥ. കാരണം മുക്താത്മാവാണ്. അതിനെ പറയുന്ന വെച്ച് കഴിഞ്ഞാല് ഇവൻ വ്യാസദേവനേലും പെർഫെക്റ്റ് ആണ് ആര്? സുഖദേവ ഗോസ്വാമി. മുക്താത്മാവ് എന്നുള്ള പോയിന്റിൽ വരുമ്പോ 16 വർഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നിട്ട് പിന്നെ താഴ്ത്തിക്ക് ഇറങ്ങണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മായാണ്, അത് കാരണമുണ്ട്. പിന്നെയാണ് ലാസ്റ്റ് പറഞ്ഞിട്ടാണ് ഇപ്പൊ പോരുന്നതൊക്കെ. അപ്പൊ അതാണ് പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. അപ്പൊ മുക്താത്മാക്കൾക്ക് ശരീരമുണ്ട് എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. അവര് ശരീരം തന്നെ ആത്മീയമായിട്ട് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശരീരമായിട്ട് അവർക്കൊരു ബന്ധമുണ്ടാവില്ല. ഓക്കെ, അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം വായിക്കാം. ഓക്കെ. അർജുന ഉവാച കൈർലിംഗൈസ്ത്രീം ഗുണാനേത്ര ആദിദോ ഭവതി പ്രഭോ കിമാചാരം കഥശ്ചൈസ്തീൻ ഗുണാനപി വർദ്ധതേ. അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു? അപ്പൊ അർജുനൻ ചോദിക്കുന്നു, ശരി, ഓക്കെ, ത്രിഗുണങ്ങളുണ്ട്, ത്രിഗുണങ്ങളൊക്കെ മാറണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ത്രിഗുണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട വ്യക്തിയുടെ സ്വഭാവം എന്തായിരിക്കുന്നതാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്ന ഭഗവാൻ ഉത്തരം പറയാണ്, എങ്ങനെയാണ് ത്രിഗുണങ്ങളിൽ നിന്ന് അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവർത്തിം ച മോഹമേവച്ച പാണ്ഡവ ന ദോഷ്ടി സംപ്രവർത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീന വദാസീനോ ഗുണേര്യോ ന വിചാലതേ ഗുണവർത്തന്തിത്യേവം യോ വർദ്ധിഷ്ഠതി നേക്ഷതേ സമദുഃഖ സുഖ സ്വസ്ഥ സമലോഷ്ടാസ് കാഞ്ചന തുല്യപ്രിയ പ്രിയോ ധീര തുല്യനിതാത്മ സംസ്കൃതി മാനപമാനയോ തുല്യമിത മിത്രയാരി പശ്യയോ സർവാരംഭ പരിത്യേജി ഗുണാദിം സ ഉച്ചതേ. അപ്പൊ ആ വ്യക്തിയുടെ ഗുണഗണങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരാണ് ഭഗവാൻ പറഞ്ഞു തരാണ്. ഭഗവാൻ പറയാണ്, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ
പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാകുന്ന പ്രതികരണത്തിന് ആരും പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളൊന്നും പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠമായ സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്കും പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളും സ്തുതികളും മാനത്തിനും അപമാനത്തിനും സമചിത്തനും ശത്രുഭേദമില്ലാത്തവനും നിരുദ്രമനുമായ ആ വ്യക്തിയെ ഗുണാതീതനുമെന്ന് പറയാം. അപ്പൊ ഇത്രയും ഗുണങ്ങളാണ്. എന്താണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതെന്താണ്, ഒരു ഭക്തന്റെ ഗുണം തന്നെയാണ്, ഒരു ജ്ഞാനിയുടെ ഗുണം തന്നെയാണ് ഇതൊക്കെ, അല്ലെ? ഈ ജ്ഞാനിക്കോ അല്ലെങ്കിൽ ഒരു ഭക്തനൊക്കെ ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, അല്ലെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൺകട്ടയും കല്ലും പൊന്നും ഒക്കെ വ്യത്യസ്തം. മൺകട്ട കൊണ്ട് കൊടുത്താലും കല്ല് കൊണ്ട് കൊടുത്താലും പൊന്നും കൊണ്ട് കൊടുത്താലും ഒരേപോലെ ഫീൽ ചെയ്യുന്ന വ്യക്തി നമുക്ക് പറ്റുമത്? പറ്റില്ല, അല്ലെ? അപ്പൊ അതിനൊരു ഉദാഹരണം സനാതന ഗോസ്വാമിന്റെ ഒരു കഥയുണ്ട്. സനാതന ഗോസ്വാമിയുടെ കഥ പറയുന്നത്, സനാതന ഗോസ്വാമി ഇതേപോലെ തന്നെ പ്രാർത്ഥന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു രത്നം ഉണ്ട്. ആ രത്നം കുപ്പത്തൊട്ടിലാണ് ഇട്ടിരിക്കുന്നത്, കാരണം അത്രയും വാല്യൂ ഉള്ളതിന്. അങ്ങനെ ഒരു വ്യക്തി, ഒരു ഭക്തൻ, പാർശ്വലി ഭക്തൻ എന്ന് പറയാം നമുക്ക്, ആ ഭക്തൻ വന്ന് ചോദിക്കാൻ എന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങള്. അപ്പൊ പറയാം കുപ്പത്തൊട്ടില് അത് സ്വർണ്ണം ഉണ്ട്, ഇതുണ്ട്, രത്നുണ്ട്, അത് എടുത്തുകൊണ്ട് പോയിക്കോളാം. അങ്ങനെ എടുത്തുകൊണ്ട് പോണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ആ വ്യക്തി ചിന്തിക്കുകയാണ്, എന്താണ് ഈ കുപ്പത്തൊട്ടിലുള്ള സ്വർണം അദ്ദേഹത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞത് എന്തെന്ന് ചിന്തിച്ചിട്ട് വീണ്ടും ആള് തിരിച്ചു വരണ. അപ്പോഴാണ് പിന്നെ ആ ഉപദേശം കൊടുക്കാണ്, ഇതിനു വലുതാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഉപദേശം കൊടുക്കാണ്. അപ്പൊ ആ പറഞ്ഞു വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികൾക്ക് ഇതിനും വലുത് എന്തെങ്കിലും ഉള്ളപ്പാ ഈ കല്ലിനും മണ്ണിനും പൊന്നിനും ഒക്കെ ഒരേ വില കൊടുക്കാം, ആ അവസ്ഥയിലേക്ക് വരാം. അതാണ് ശരിക്കും ത്രിഗുണങ്ങൾക്ക് അതീതൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആ പോയിന്റ്സുകളാണ് ഇതിൽ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അതിലുണ്ട്. അടുത്ത ചോദിക്കാം. അടുത്ത ശ്ലോകം. മാം ചയഭിചാരേണോ ഭക്തിയോഗേന സേവദാ സംഗുണാൻ സമ്മതി ദൈത്താൻ ബ്രഹ്മഭൂതായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാൻ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് പരമപദത്തിലെത്താം. അപ്പൊ ഇതില് പറഞ്ഞു വരുന്ന പോയിന്റ് അതന്നെ, എങ്ങനെ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട, ത്രിഗുണങ്ങളുടെ പ്രത്യേകത, ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ആ വ്യക്തികളുടെ പ്രത്യേകത ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു, അല്ലെ? 4 ശ്ലോകത്തിലൂടെ പറഞ്ഞു തന്നു. കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രകാശത്തിന്റെ അങ്ങനത്തെ ഉള്ള നമുക്കറിയാം സാത്വിക ഗുണങ്ങളൊക്കെ ആർക്ക് വരും? ഈ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തിക്ക്. പിന്നെ അതിനുള്ള മാർഗം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. ത്രികോണത്തിൽ നിന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ചാടാനോ അങ്ങനൊന്നും പറ്റൂല. അപ്പൊ അതിന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണമെന്ന്. മാം അഭിചാരേണ ഭക്തി യോഗേന സേവത, ഭക്തിയോടെ എന്നെ സേവിക്ക എന്ന് ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞു. അപ്പൊ ഭക്തി തന്നെയാണ്. ഭക്തിയോടുകൂടി ചെയ്താല് പല നമ്മളിലുള്ള ഭൗതികമായിട്ടുള്ള അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും, ഭൗതിക ക്ലേശങ്ങള് അത് അവിടെ തന്നെ, പക്ഷെ അത് നമ്മളെ ബാധിക്കില്ല. അതാണ് പ്രത്യേകത. ഭക്തിയിലുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഭൗതിക പ്രശ്നങ്ങൾ അപ്പോഴും ഉണ്ടാവും. ചെറിയ കാറുണ്ടാവും, വലിയ കാറുണ്ടാവും, വലിയ ആൾക്കാരുണ്ടാവും, ചെറിയ ആൾക്കാരുണ്ടാവും. ഇത് നമ്മളെ തലയിൽ കയറില്ല. ഇതാണ് അതിന്റെ ഏറ്റവും ഭക്തിയിലെ പ്രത്യേകത. നമുക്ക് ലക്ഷ്യം ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണ്? നമ്മളെ ചിന്ത മുഴുവൻ ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ സെക്കൻഡ് പ്രയോറിറ്റി ആവും. നമ്മ ഇത് ഫസ്റ്റ് പ്രയോറിറ്റി ആകുമ്പോഴാണ് നമുക്ക് ഈ പ്രോബ്ലം വരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണം. അപ്പൊ വേഗത്തിൽ, അപ്പൊ അതിന് സമയം പിടിക്കും. ഒറ്റയടിക്ക് ഇന്ന് ഞാൻ ചെയ്ത് നാളെ കിട്ടുന്നതല്ല. വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഭക്തി മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ 3 ത്രിഗുണങ്ങളെയും അതിക്രമിക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഈ അതീന്ദ്രാവസ്ഥയെ എങ്ങനെ എത്തിച്ചേരുന്നുവെന്നല്ല ചോദ്യം. മുൻ പറഞ്ഞതുപോലെ ഭൗതിക ലോകം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വഴങ്ങിയാണ്
പ്രവർത്തിക്കുന്നത്. ഈ പ്രകൃതി ഗുണങ്ങളെ പ്രവർത്തനങ്ങൾ നമ്മൾ അലട്ടാതെ നോക്കണം. ഇപ്പൊ ഇത് പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ് അതൊക്കെ. പിന്നെ ഒരു ഭക്തനാവണമെങ്കിൽ വളരെ സിമ്പിൾ ആണ്. രാജാവിന്റെ സഹായി ആവാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ അതിനു വേണ്ട ഗുണവിശേഷങ്ങൾ നേടണം. നമുക്ക് ഭക്തൻ എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ സഹായി അല്ലെ? ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ള വ്യക്തി. അപ്പൊ ഏറ്റവും അടുത്ത വ്യക്തിക്ക് അതിന്റെ ഗുണങ്ങൾ ഉണ്ടാവണം എന്ന് പറയുന്നത്. ഒരു രാജാവിന്റെ സഹായി ആവാൻ അല്ലെ നമുക്ക് ഒന്നും പറ്റില്ല. ഇപ്പൊ അതിന് പ്രൈം മിനിസ്റ്ററുടെ ഒരു അടുത്ത സെക്യൂരിറ്റി ആവാൻ നമുക്ക് പറ്റില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ പറ്റില്ല. അതിനെന്താണ്? അതിന് കുറെ പരീക്ഷകളുണ്ട് അല്ലെ, കുറെ നിയമങ്ങളുണ്ട്, ഇതൊക്കെ കടക്കണം എന്നത് പറഞ്ഞ പോലെയാണ് പറഞ്ഞത്. നമ്മൾ രാജാവിന്റെ സഹായിയാകാൻ ഉദ്യമിക്കുന്ന ഒരാൾ അതിനു വേണ്ടിയിട്ടുള്ള ഗുണവിശേഷങ്ങൾ നേടണം. അതേപോലെ ബ്രഹ്മനിഷ്ഠനാവുക എന്നതാണ് ഇതിനുള്ള യോഗ്യത. അപ്പൊ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ ബ്രഹ്മനിഷ്ഠ അല്ലെങ്കിൽ ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് സ്വയം മോചനം നേടണം. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മോചനം നേടാതെ ഒരിക്കലും നമുക്ക് ഭക്തനായി മാറാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. ബ്രഹ്മൈ വൈശ്യ ബ്രഹ്മോദി എന്ന് വൈദിക സാഹിത്യം. ബ്രഹ്മപ്രാപ്തിക്ക് സ്വയം ബ്രഹ്മനാകണം. ബ്രഹ്മൈ വൈശ്യ ബ്രഹ്മോദി എന്ന് പറയുമ്പോ ബ്രഹ്മപ്രാപ്തിക്ക് സ്വയം ബ്രഹ്മമാകണം. അത് ഞാൻ പറഞ്ഞത്. നമ്മൾ പറയാറുണ്ട് ബ്രഹ്മം എന്ന് പറയുമ്പോ പല വീടുകളുണ്ട്. ഞാൻ ബ്രഹ്മം, അതായത് നമ്മൾ പറയില്ലേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ 18ാം പടിയിൽ അഹം ബ്രഹ്മാസ്മി. ആ ബ്രഹ്മാസ്മി ആവുമ്പോ ആ ബ്രഹ്മം ഞാനാണെന്ന് മനസ്സിലാവുമ്പോഴാണ് നമ്മൾ എന്താണ് ഭഗവാനെ സേവിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുള്ളൂ. അതിനും പരബ്രഹ്മപ്രാപ്തിക്ക് സ്വയം ബ്രഹ്മനാകണം. ഗുണം കൊണ്ട് ഒരാൾ ബ്രഹ്മനാകണം എന്നർത്ഥം. ഗുണം കൊണ്ട് വ്യക്തിഗത ആത്മാവെന്ന നിലയിൽ തന്റെ ശാശ്വതമായ ബ്രഹ്മൻ എന്ന ഭാവം ബ്രഹ്മപ്രാപ്തിയിലും ഒരാൾക്ക് നഷ്ടമാകുന്നില്ല. അപ്പൊ എന്താണ് കൂടെ പറഞ്ഞാണ് ഞാൻ ബ്രഹ്മനായി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ അപ്പോഴും ഞാൻ തന്നെ ആയിരിക്കുന്ന പറയുന്നത്. എന്റെ ഭാവം ഞാൻ ബ്രഹ്മാവസ്ഥയിലും പോവാനും നഷ്ടമാവില്ല. ഞാൻ പരിപൂർണനായി, ഞാൻ പരിശുദ്ധിയായി, ഞാൻ പരിശുദ്ധനായി. അപ്പൊ നമ്മൾ എന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉയർന്ന ലോകത്തിലേക്കോ അല്ലെങ്കിൽ ബ്രഹ്മാവസ്ഥയിലേക്കോ ബ്രഹ്മപ്രാപ്തിയിലേക്ക് കടന്നാലും ഞാൻ എന്നുള്ള സ്വഭാവം, ബ്രഹ്മൻ എന്ന ഭാവം അയാൾക്ക് നഷ്ടപ്പെടില്ല. ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള അവസ്ഥ ആ വ്യക്തിക്ക്. അപ്പൊ ഞാൻ അവിടെ ഉണ്ട്, ആ വ്യക്തിത്വം അപ്പോഴും എന്നിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ശ്ലോകം 27. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹാം അമൃതസ്യ വയ്യസ്യ ച ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും അത്യന്തവും സുഖത്തിന്റെ മൂലസ്ഥാനമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ക്ലിയർ ആയിട്ട് ഭഗവാൻ ഓരോന്ന് പറഞ്ഞു തരുന്നു. ഈ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ അല്ലെ? അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. എന്തിന്റെ? അമൃതം, നമുക്കറിയാം അമൃതം, അക്ഷയം നശിക്കാത്ത, അമൃതം നശിക്കാത്തത് അല്ലെ? ആനന്ദം ശാശ്വതം, എപ്പോഴും നിലനിൽക്കുന്നത്. അപ്പൊ നശിക്കാത്തതും ആനന്ദവും എപ്പോഴും നിലനിൽക്കുന്നതുമായ അത്യന്തം സുഖം, ആ പരമാനന്ദം, ആ പരമാനന്ദവും. അതേപോലെ തന്നെ വ്യക്തിശൂന്യം, അവിടെ ഒന്നുമില്ല എന്നുള്ള ചിന്താഗതി, അതിന്റെ ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ഞാൻ. അപ്പൊ എന്നിൽ നിന്നാണ് ഇതെല്ലാതും വരുന്നത്. നിങ്ങൾ ചിന്തിക്കണം, വ്യക്തിശൂന്യം, ഭഗവാൻ ഇല്ല, അവിടെ ഒരു ബ്രഹ്മമാണ് എന്ന് പറയുന്നതും അതെപ്പോഴും നിലനിൽക്കുന്നു പറയുന്നതും അതേപോലെ തന്നെ അത് അമൃതമാണെന്ന് പറയുന്നതിന്റെ ആ മൂലസ്ഥാനം അത് ഞാനാണ്. എന്നിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഭഗവാൻ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണുന്നത്, ഭഗവാനെ നമ്മൾ ജനറലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളെ ബ്രഹ്മ സാക്ഷാത്കാരം, ബ്രഹ്മത്തിലേക്ക് കടന്നു കഴിഞ്ഞാലും നമ്മ ഭഗവാനെ കാണുന്നത് ഒരു വെളിച്ചം പോലെ ആയിരിക്കും. അതാണ് വ്യക്തിശൂന്യം. അപ്പൊ നമ്മൾ വ്യക്തിനെ കാണുന്നില്ല അവിടെ. നമ്മ കാണുമ്പോൾ എന്താണ് അത്? നമുക്ക് പറഞ്ഞില്ലേ ഈശാവാസ്യമുപനിഷത്തിൽ 17ാമത്തെ ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് വരും. ആ ഭക്തൻ പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വെളിച്ചത്തെ മാറ്റിയിട്ട് അങ്ങയുടെ രൂപം കാണിച്ചു തരാൻ പറയണം. ഈശാവാസ്യമുപനിഷത്ത് പഠിക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈശാവാസ്യമുപനിഷത്തിന് ഏറ്റവും ഉപനിഷത്തില് 108 ഉപനിഷത്തില് ഏറ്റവും ഇമ്പോർട്ടന്റ് 18 ഉപനിഷത്തിന് അതിലേറ്റവും പറ്റും. ആ 18 ഉപനിഷത്തിന് അതിലേറ്റവും ഫസ്റ്റ് ഈശാവാസ്യമുപനിഷത്ത്. ആ ഈശാവാസ്യമുപനിഷത്ത് വരുന്നത് വേദങ്ങൾ പാർട്ട്, വേറെ ഉപനിഷത്ത് വരുന്നില്ല. അപ്പൊ ശുക്ലവേദം
യജുർവേദം സാമവേദം അഥർവവേദം അല്ലല്ല യജുർവേദത്തിൽ നിന്ന് യജുർവേദം സാമവേദം അഥർവണവേദം അല്ലെ ശുക്ലയജുർവേദവും കൃഷ്ണ യജുർവേദം. യജുർവേദത്തിൽ തന്നെ 2 വേദങ്ങൾ ഡിവൈഡ് ആയിട്ടുണ്ട്. ശുക്ല യജുർവേദം ഉണ്ട്, കൃഷ്ണ യജുർവേദം ഉണ്ട്. 4 വേദങ്ങളുണ്ട്. 4 വേദത്തിൽ നിന്ന് യജുർവേദത്തിൽ തന്നെ 2 തിരിവുണ്ട്. കൃഷ്ണ യജുർവേദം, ശുക്ല യജുർവേദം. അതില് ശുക്ല യജുർവേദത്തിലാണ് എന്റെ ഓർമ്മ. ശുക്ല യജുർവേദത്തിലാണ് അതിന്റെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് ഈശാവാസ്യ ഉപനിഷത്ത് വരുന്നത്. ബാക്കിയുള്ളതിൽ വരുന്നില്ല, ബാക്കി സെപ്പറേറ്റ് ആണ് വരുന്നത്. അത്രയും ഇമ്പോർട്ടൻ്റ്. അത് ഈശ്വരൻ എന്നുള്ള ഈശാവാസ്യ ഉപനിഷത്ത്. അതില് 17ാമത്തെ മന്ത്രമാണ്, ശ്ലോകം അല്ല പറയാ, മന്ത്രണത്. മന്ത്രത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞ് അമുഖം കാണിച്ച ബ്രഹ്മത്തെ ജ്യോതിഷനെ മാറ്റി എനിക്ക് കാണിച്ചു തരാം. മനസ്സിലായി? അപ്പൊ കാണിച്ചു തന്നാലും ഞാൻ എന്നുള്ള വ്യക്തി അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് പറയുന്നത്. അപ്പൊ ആ വ്യക്തി ശൂന്യത്തിൽ ബ്രഹ്മത്തിന്റെയും, അപ്പൊ നമ്മൾ കാണുമ്പോ പ്രകാശമാണ്. ആ പ്രകാശത്തിന്റെയും അടിസ്ഥാനം അതിന്റെ പിറകിലൊന്നുണ്ട്. അത് ഞാനാണ്. ആ മായാജാലക്കാരൻ ഞാനാണ്. ഭഗവാൻ മായാജാലക്കാരനാണ്. അതാണ് മായാജാലക്കാരൻ. ആ മായ ആരാണ്? അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ ശക്തി, അന്തരംഗ ശക്തി. അതിന്റെ അന്തരംഗ ശക്തിയാണ് ശരിക്കും എന്താണ് ഭഗവാനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. പിന്നെ പറഞ്ഞ ഭൗതിക പ്രകൃതി അധീനമായ ജീവസത്യ അധ്യാത്മജ്ഞാനം വളർത്താൻ തുടങ്ങുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന് ക്രമേണ ബ്രഹ്മം എന്ന സങ്കല്പത്തിലെത്തുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പതുക്കെ ഉയരുമ്പോ ഭൗതിക പ്രകൃതിയിൽ നിന്ന് പതുക്കെ ഉയരുമ്പോൾ നമ്മൾ എന്താണ് ആ ബ്രഹ്മ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ആത്മസാക്ഷാത്കാരത്തിന്റെ ആദ്യ സോപാനമാണ് ബ്രഹ്മപ്രാപ്തി. ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ ബ്രഹ്മപ്രാപ്തി എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ പ്രകാശം, അഹം ബ്രഹ്മ, ബ്രഹ്മം നമുക്ക് മനസ്സിലാവണം. അതാണ് ആദ്യത്തെ അവസ്ഥ. ഇവിടെ ബ്രഹ്മജ്ഞാനം ഭൗതികതയ്ക്ക് അതീതമാണ്. അവിടെ എത്തുമ്പോൾ പിന്നെ നമുക്ക് ഭൗതികത ഇല്ല. ഞാൻ ബ്രഹ്മമാണെന്നുള്ള അവസ്ഥ എത്തുമ്പോ എന്തായി ഭൗതികത പോയി അവിടെ നിന്ന്. അതാണ് പറഞ്ഞത്. അത് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇവിടെ ബ്രഹ്മജ്ഞാനം ഭൗതികതയ്ക്ക് അതീതമാണ്. എന്നാൽ ബ്രഹ്മസാക്ഷാത്കാരം ശരിക്കും പൂർണ്ണമല്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിലായിട്ടില്ല. നമ്മള് ബ്രഹ്മ അവസ്ഥയിലേക്ക് എത്തും. ബ്രഹ്മസാക്ഷാത്കാരത്തിലായിട്ടില്ല. ഞാൻ ബ്രഹ്മമാണെന്നുള്ള അവസ്ഥ മനസ്സിലായിട്ടുള്ളൂ. വേണമെങ്കിൽ അതേ നിലയിൽ ഇരുന്നുകൊണ്ട് പരമസാക്ഷാത്കാരത്തിലേക്ക് പിന്നീട് ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ക്രമേണ ഉയരുക. ഇതെന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ബ്രഹ്മം, ഞാൻ ബ്രഹ്മമാണെന്ന് മനസ്സിലായിട്ടു പിന്നെ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്കും പിന്നെ എന്താണ് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കും നമുക്ക് വരാം. അതായത് ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായി, എന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായി. ആ ലക്ഷ്യത്തിലേക്ക് ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ അതിന്റെ അപ്പുറത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് ഉയരാം. വൈദിക സാഹിത്യത്തിന് ഇതിന് ഉദാഹരണങ്ങളുണ്ട്. 4 കുമാരന്മാരെ കഥ, അങ്ങനെ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം. പിന്നെ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ വളരെ ലളിതമായിട്ടുള്ളതാണ് ഭക്തിയുത സേവനം. നമ്മളെ മൈൻഡ് എപ്പോഴും എങ്ങനെ ഇരിക്കും എന്ന് പറയുന്നത് കൃഷ്ണനെ സേവിക്കുന്നതിന് നിരന്തരം താല്പര്യനായിരിക്കാം. നമ്മൾ വളർത്തിയെടുക്കേണ്ട ഗുണങ്ങളാണ് പറയുന്നത്. നമ്മൾ എങ്ങനെ ബ്രഹ്മാവസ്ഥയിലേക്ക് കടക്കാം എന്നൊക്കെ പറയുമ്പോ കൃഷ്ണനെ സേവിക്കുന്നത് നിരന്തനായിരിക്കണം. ഭഗവാന് നിവേദിച്ച ഭക്ഷണം കഴിക്കാവൂ. തൃപ്പാദങ്ങളെ അർപ്പിക്കട്ട പൂക്കളുടെ ഗന്ധം നുകരണം. കൃഷ്ണന്റെ തന്റെ ദിവ്യ ലീലകൾ നടത്തിയ സ്ഥലങ്ങൾ സന്ദർശിക്കണം. ഭഗവാന്റെ ലീലകളെയും ഭക്തന്മാരിൽ അദ്ദേഹം എത്രമാത്രം കാരുണ്യം ചൊരിയുമെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങൾ വായിച്ചറിയണം. ഭഗവാൻ ഭക്തന്മാർക്ക് കൊടുത്തിട്ടുള്ള കരുണകൾ, അനുഗ്രഹങ്ങൾ, ഇതൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. പിന്നെ എന്താണ് അതീന്ദ്രിയ ശബ്ദം ഉൾക്കൊള്ളുന്ന അതീന്ദ്രിയ ശബ്ദമാണ് ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം സദാ ഉരുവിടുകയും വേണം. ഭഗവാന്റെ അവിടുത്തെ ഭക്തന്മാരുടെ ആവിർഭാവം തിരോഭാവം എന്ന് ആഘോഷിക്കുന്ന ദിവസങ്ങൾ ഉപവസിക്കണം. ഭഗവാന്റെയും അതേപോലെ തന്നെ ഭഗവാന്റെ ഉന്നത ഭക്തന്മാരുടെയും അതുപോലെ തന്നെ ആവിർഭാവം തിരോഭാവം ഇതൊക്കെ ഉള്ള ദിവസങ്ങൾ നമ്മൾ ആഘോഷിക്കുക. അപ്പോൾ ആ സമയത്ത് ഉപവസിക്കുക വേണം. ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഈ വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പതുക്കെ വ്രതങ്ങൾ അനുഷ്ഠിച്ച് ബ്രഹ്മജ്യോതിയിലോ ബ്രഹ്മബോധയിലോ മറ്റേതെങ്കിലും തലത്തില് നിലയുറപ്പിക്കുന്ന ഭക്തൻ ഗുണം കൊണ്ട് ഭഗവത് സദസ്സനത്രേ. അപ്പൊ അങ്ങനെ ഉയർന്നാണ് നമ്മൾ ബ്രഹ്മാവസ്ഥയും അതില്ലെങ്കിൽ രോഗങ്ങൾ അതിക്രമിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്താം.
ഇപ്പൊ ഈ സ്റ്റെപ്പുകൾ കുറെ സ്റ്റെപ്പുകളിൽ ജനറൽ ആയിട്ടുള്ള കാര്യമാണ് ഇവർ പറഞ്ഞു തന്നത്. അറിയാം, ഞാനൊന്ന് ജസ്റ്റ് നമ്മൾ 13ാമത്തെ ശ്ലോകം തൊട്ടല്ലേ വായിച്ചതെന്ന്, 14ാമത്തെ ശ്ലോകം അല്ലെ, വീട്ടിലൊന്ന് പോവാം. അപ്പൊ 14ാമത്തെ ശ്ലോകം പറയുന്നത് സാത്വികർ മരിക്കുമ്പോൾ എന്താ സംഭവിക്കാം, ഉന്നതമായ ഋഷിമാരുടെ അല്ലെ നിർമ്മലമായ ലോകങ്ങളിൽ അവരെത്തും. ഇപ്പൊ സാത്വികം മറ്റൊരു രജസ് ഉള്ളവർ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അവർ വീണ്ടും ഭൗതിക ലോകത്തിൽ വരും. തമസ്സുള്ളവരുണ്ടെങ്കിൽ മൃഗങ്ങളായിട്ട് മാറും. പിന്നെ അടുത്തത് പറഞ്ഞത് കർമ്മത്തിന്റെയാണ്. സാത്വികർമ്മം എന്ന് പറഞ്ഞാൽ നല്ല കർമ്മമാണ്. രജോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമായിരിക്കും, നമ്മൾ ചെയ്താൽ എത്ര ചെയ്താലും ഹാപ്പി കിട്ടൂല നമുക്ക്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അജ്ഞാനം, മൗഢ്യം, അവർക്ക് എന്താണെന്ന് അവർക്കറിയില്ല. പിന്നെ നമ്മൾ കുറച്ച് സംസാരിച്ചു അല്ലെ, മൃഗഹത്യ ഒക്കെ പറഞ്ഞ് ഗോഹത്യ എന്നൊക്കെ പറ്റി പറഞ്ഞു, അതൊക്കെ ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. അതൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ തമോ ലോകങ്ങളിൽ, അതായത് നരക ലോകത്തിലേക്ക് കടക്കുന്ന പറയുന്നത്. പിന്നെന്താണ്, സാത്വികർ എന്ന് പറഞ്ഞ ഉന്നത ലോകങ്ങളിലേക്ക് കടക്കും, രാജസി പ്രവൃത്തികൾ ഭൂലോകത്തിൽ ജീവിക്കും, തമോ ഗുണമുള്ളവർ നരകങ്ങളിൽ പോയി പതിക്കും പറയുന്നുണ്ട്. പിന്നെ ശരിക്കും ഒരു ജ്ഞാനി, ഒരു ഭക്തൻ മനസ്സിലാക്കും, ഞാനല്ല ഈ കർമ്മം ചെയ്യണത്. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ എന്തൊക്കെ പഠിച്ചു, ആദ്യം പറഞ്ഞ ആത്മാവല്ല, ആത്മാവാണ്, പിന്നെ ശരീരമാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ പറഞ്ഞാൽ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അത് നമ്മൾ ഇതിലിങ്ങനെ വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലായി. ഇപ്പൊ ത്രിഗുണങ്ങളായി, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് ശരീരമാണെന്ന് പറയും, അപ്പൊ ശരീരമല്ല, ഇപ്പൊ ത്രിഗുണങ്ങളായി. മനസ്സിലായി. അപ്പൊ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യിക്കണമെന്നും ഇതിന് കാരണക്കാരൻ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാകുന്ന വ്യക്തി എവിടെ എത്തുന്ന പറഞ്ഞത്, ആത്മീയ പ്രകൃതിയിൽ, ആത്മീയ ലോകത്തിൽ എത്തുന്ന പറയുന്നത്. പിന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി എന്താണ്, ജനന മരണ വാർദ്ധക്യം എന്നുള്ള ആ കടത്തിലേക്ക് കടക്കില്ല. അപ്പൊ അർജുനൻ ചോദിക്കണം, ഇവരെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ മുക്തി, അതായത് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തികളുടെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോ ഭഗവാൻ ഒരു ലിസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതില് കല്ലും പൊന്നും ഇതൊക്കെ ഒരേപോലെ കാണാം, ആ അവസ്ഥയിലെത്താം. പിന്നെന്താ പറഞ്ഞത്, നമ്മൾ ഇതിന്റെ മാർഗം കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഏത് പറഞ്ഞത്, ഭക്തിയോഗേന സേവത, മാംസി അഭിചാരേണ ഭക്തിയോനേന സേവത, വ്യതിചലിക്കാതെ, യാതൊരുവൻ അഭിചാരേണ വ്യതിചലിക്കാതെ, ഭക്തിയോഗേന ഭക്തി സേവനത്തിൽ കൂടി, സേവനം ചെയ്യുന്നു, അവൻ ഏതാൻ ഗുണത്താൽ അവൻ പിന്നെ രക്ഷപ്പെടും. ഭക്തിയോഗേന സേവത, മാംസയ അഭിചാരേണ വ്യതിചലിക്കാതെ. അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഒരു മാല ജപിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒരു മാല നമ്മൾ ജപിക്കുക, അതിന് മാറ്റം വരുത്തും. 2 മാല ജപിക്കാന്ന് വെച്ചാൽ 2 മാല ജപിക്കുക. അതിന് വ്യതിചലിക്കാതെ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും ബ്രഹ്മപദത്തിൽ എത്തും. പിന്നെ ഞാൻ എന്നാണ് ഒന്നുകൂടെ ഭഗവാൻ പറയുന്നുണ്ട്, അമൃതവും അക്ഷയവും ശാശ്വതവും അത്യന്ത സുഖത്തിന്റെ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ, ഇത്രയും ക്ലിയർ കാട്ടിരുന്നു. ഭഗവാൻ ഇല്ല, ഭഗവാന്റെ രൂപമില്ല, ഭഗവാൻ ഒന്നില്ല എന്നൊക്കെ പറയുന്നതിന്റെ ഡയറക്റ്റ് ശ്ലോകമാണ്. ഭഗവാന് രൂപമില്ല, ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണം, ഭഗവാൻ ഒന്നില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ ഡയറക്റ്റ് ശ്ലോകം പറഞ്ഞ് വ്യക്തിശൂന്യം എന്നുള്ള ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ബ്രഹ്മണ, വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ആ ബ്രഹ്മം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം, അപ്പൊ ഞാൻ അവിടെ ഉണ്ട്, അതാണ് അതിന്റെ പ്രത്യേകത, ഞാനുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് എന്താണ് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താ ചെയ്യണം, ഭഗവാന്റെ സേവനത്തിൽ നിരതരായിരിക്കണം. പിന്നെ നിവേദിച്ച ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഭഗവാന്റെ ഇത് ചെയ്യുക, സ്ഥലങ്ങൾ സന്ദർശിക്കുക, ദിവ്യലീലകൾ നടത്തുക. ഇതൊക്കെ ഭക്തിയിലേക്ക് നമ്മൾ ഉയർത്തുന്ന മാർഗങ്ങളാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഭക്തി ആവുന്നതല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. ഇതൊക്കെ നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഭഗവാൻ പറഞ്ഞ പോലെ ഭക്തിയോഗേന മാംസേ അഭിചാരേണ ഭക്തിയോഗേന സേവത, ഈ അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ.